നമസ്കാരം, ഞാൻ സജീഷ് ഗോവിന്ദൻ. ഒരു കാർ എങ്ങനെയാണ് കറക്റ്റായിട്ട് ബ്രേക്ക് ചെയ്യേണ്ടത് എന്നാണ് ഇന്നത്തെ വ്ളോഗിലൂടെ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം എന്തിനാണ് നമ്മൾ ബ്രേക്ക് ഉപയോഗിക്കുന്നത് എന്നാണ്. അപ്പം ഫസ്റ്റ് ഈ ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലെത്തുന്ന ഒരു ഉത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രേക്ക് ചവിട്ടുന്നത് വണ്ടി നിർത്താൻ വേണ്ടിയിട്ടാണെന്നാണ്. പക്ഷെ വണ്ടി നിർത്താൻ വേണ്ടിയിട്ട് മാത്രമാണോ നമ്മൾ ബ്രേക്ക് ചവിട്ടുന്നത്? അല്ല. വണ്ടി സ്ലോ ആക്കാനും നമ്മൾ എന്താ ചെയ്യുന്നത്? ബ്രേക്ക് തന്നെയാണ് ചവിട്ടുന്നത്. ഈ ഒരു കാര്യം നിങ്ങൾ ആദ്യമായിട്ട് മനസ്സിൽ വെക്കുക. പിന്നെ നമ്മൾ അറിയേണ്ട വേറൊരു കാര്യം, നല്ല എക്സ്പേർട്ട് ഡ്രൈവേഴ്സിൻ്റെ കൂടെയാണ് നിങ്ങൾ യാത്ര ചെയ്യുന്നതെങ്കിൽ കാറിൽ നിങ്ങൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. നല്ല സുഖം ഉണ്ടാവും യാത്ര. ഈ ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായോ? ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോകുന്ന സമയത്ത് തന്നെ ഭയങ്കരമായൊരു കുലുക്കം ഇങ്ങനെ ഉണ്ടാവും. ആദ്യം തന്നെ തുടക്കത്തിൽ ഫസ്റ്റ് ഗിയർ ഇട്ട് പോകുന്ന സമയത്ത് തന്നെ ഭയങ്കര ഒരു കുലുക്കം ഉണ്ടാവും. അത് കഴിഞ്ഞ് നമ്മൾ ഗിയർ മാറ്റുമ്പോൾ വീണ്ടും ഒരു കുലുക്കം ഉണ്ടാവും. ആക്സിലേറ്റർ ഒന്ന് കൂട്ടുമ്പോൾ വീണ്ടും അറിയാതെ ഇങ്ങനെ ഒരു ഷെയ്ക്ക് ഉണ്ടാവും. ഇങ്ങനെ പല കാര്യങ്ങളും വണ്ടി ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ ഉണ്ടാവും. പെട്ടെന്ന് ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് മുമ്പോട്ട് ആഞ്ഞു പോവും ഇങ്ങനെ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വണ്ടിയിൽ അനുഭവിക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ ഇങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താ ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് യാത്ര ഒരു സുഖം ഉണ്ടാവില്ല. ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും യാത്രയിൽ. പക്ഷേ നല്ല എക്സ്പേർട്ട് ഡ്രൈവേഴ്സാണ് ഓടിക്കുന്നതെങ്കിൽ ഇതൊന്നും നിങ്ങൾക്ക് അറിയില്ല. നിങ്ങൾ വളരെ സുഖമായിട്ട് വണ്ടിയിൽ യാത്ര ചെയ്യാൻ വേണ്ടി കഴിയും. കാറിൽ യാത്ര ചെയ്യുന്ന ഒരു സുഖം നിങ്ങൾക്ക് അറിയുന്നത് അപ്പോഴാണ്. എങ്ങനെയാണ് ഇങ്ങനെ ഡ്രൈവ് ചെയ്യാൻ വേണ്ടി കഴിയുക? എന്ത് മാജിക്കാണ് ഇവരിവിടെ ചെയ്യുന്നത്? അതാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്. ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഒരു മാജിക്കും ഇല്ല. നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. നമ്മൾ ആദ്യം തന്നെ വണ്ടി നിർത്തുന്ന ഒരു കേസ് പറയാം. വണ്ടി നിർത്തുന്ന സമയത്ത് പലപ്പോഴും എക്സ്പേർട്ട് അല്ലാത്ത ഡ്രൈവേഴ്സാണ് വണ്ടി നിർത്തുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും മുമ്പോട്ട് ഇങ്ങനെ ആയും. ഡ്രൈവറും ഇതേപോലെ മുമ്പോട്ടായും, അതേപോലെ തന്നെ കൂടെയുള്ള പാസഞ്ചേഴ്സും ഇതേപോലെ ഇങ്ങനെ മുമ്പോട്ടേക്ക് തലയാവുന്ന ഒരു പ്രശ്നം വരും. ഇതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാരണം, നമ്മൾ വണ്ടി നിർത്തുന്ന സമയത്ത് നമ്മൾ ബ്രേക്ക് ചവിട്ടും. സ്വാഭാവികമായിട്ടും ബ്രേക്ക് ചവിട്ടും. ബ്രേക്ക് അപ്ലൈ ചെയ്ത് വണ്ടി നല്ലോണം സ്ലോ ആക്കുക. അതിനുശേഷം ക്ലച്ച് ഫുള്ളായിട്ട് പിടിക്കുക, ക്ലച്ച് ഫുള്ളായിട്ട് ചവിട്ടുക. ക്ലച്ച് ഫുള്ളാക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ ബ്രേക്ക് ഫുള്ളാക്കാൻ വേണ്ടി പാടുള്ളൂ. പല ആളുകൾ ഇത് ശ്രദ്ധിക്കില്ല. അപ്പോൾ അതിൻ്റെ ഫലമായിട്ടാണ് ഈ ഒരു വലിയ ഒരു വണ്ടിക്കൊരു കുലുക്കം ഉണ്ടാവുന്നത്. അപ്പോൾ വണ്ടി നിർത്തുന്ന സമയത്ത് നമ്മൾ സ്വാഭാവികമായിട്ടും ബ്രേക്ക് ചവിട്ടണം. ബ്രേക്ക് ചവിട്ടി വണ്ടി നല്ലോണം സ്ലോ ആകുന്ന സമയത്ത് ക്ലച്ച് ഫുള്ളായിട്ട് ചവിട്ടുക. അതിനുശേഷം ബ്രേക്ക് മെല്ലെ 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 ചവിട്ടി നമ്മൾ വണ്ടി നിർത്തണം. ഇങ്ങനെ നിങ്ങളൊന്ന് നിർത്തി നോക്കൂ. അങ്ങനെ നിർത്തുന്ന സമയത്ത് യാതൊരുവിധ കുലുക്കവും ഇല്ലാതെ വളരെ സ്മൂത്തായിട്ട് നിങ്ങൾക്ക് വണ്ടി നിർത്താൻ വേണ്ടി കഴിയും. ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. വളരെ സിമ്പിളാണ് കാര്യം. നിങ്ങൾക്ക് സംഭവം മനസ്സിലായല്ലോ. ഇനി നമ്മൾ സ്പീഡ് കുറക്കുന്ന കാര്യം. ബ്രേക്കിന് മറ്റൊരു ഉപയോഗം കൂടിയുണ്ട് ബ്രേക്കിങ്ങിൽ. ഇപ്പോൾ ഒരു നിർത്തേണ്ട കാര്യമാണ് നമ്മൾ പറഞ്ഞത് അല്ലേ. നമ്മൾ 5th ഗിയറിൽ പോകുന്നതെന്ന് വിചാരിക്കാം. ആ ഒരു സമയത്ത് നമുക്ക് ബ്രേക്ക് ചെയ്യണം. വണ്ടിയുടെ സ്പീഡ് ഒന്ന് കുറക്കണം. സ്പീഡ് കുറക്കുമ്പം സ്വാഭാവികമായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ അവിടെ ക്ലച്ചല്ല ആദ്യം ചവിട്ടുക, ബ്രേക്കാണ് ചവിട്ടേണ്ടത്. അത് നമുക്ക് നല്ല ഓർമ്മ വേണം. ക്ലച്ചല്ല ചവിട്ടേണ്ടത്, ബ്രേക്കാണ്. ക്ലച്ച് ചവിട്ടിക്കഴിഞ്ഞാൽ സ്പീഡ് കൂടുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ ബ്രേക്ക് ചവിട്ടി സ്പീഡ് കുറച്ചു. സ്പീഡ് കുറക്കുന്ന സമയത്ത് നമ്മൾ 5th ഗിയറൊക്കെ ആണെങ്കിൽ മിനിമം ഒരു 50 സ്പീഡ്, ഞാൻ ഏകദേശമാണ് പറഞ്ഞത്, 50 സ്പീഡിലൊക്കെ ആയിരിക്കും ഉണ്ടാവുക. നമ്മൾ ബ്രേക്ക് ചവിട്ടി സ്പീഡ് കുറച്ച് 40 താഴേക്ക് ആക്കുന്നു എന്ന് വിചാരിക്കാം. ആ ഒരു സമയത്ത് നമ്മൾ ക്ലച്ച് പിടിച്ച് കറക്റ്റായിട്ട് 4th ഗിയറിലേക്ക് മാറ്റിയിരിക്കണം. ഇത് നിങ്ങൾ പ്രോപ്പറായിട്ട് മാറ്റിയില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും എന്താ സംഭവിക്കുക? വണ്ടി സ്റ്റക്കായിട്ട് വഴിയിൽ നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവും. ഇത് യാത്രക്കാർക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ പ്രോപ്പറായ സ്പീഡ് മനസ്സിലാക്കിയിട്ട് ഗിയർ നിങ്ങൾ ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ സ്മൂത്തായിട്ട് നമുക്ക് കാർ ഡ്രൈവ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇവിടെ ബ്രേക്ക് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഏത് ഗിയറിലും നമുക്ക് ബ്രേക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷേ ആ ഗിയറിന് കണക്കായ ഒരു സ്പീഡിൽ നമ്മൾ കുറയരുത്. കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടനടി നമ്മൾ നെക്സ്റ്റ് ഡൗൺ ഗിയറിലേക്ക് മാറ്റിയിരിക്കണം. നമുക്ക് ബ്രേക്ക് ചെയ്യുന്നതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ബ്രേക്ക് ചെയ്തിട്ട് ഗിയർ മാറ്റാതെ തന്നെ പോവാം. ഇപ്പോൾ നമുക്ക് ഒരു 40 സ്പീഡിലാണ് നമ്മൾ 4th ഗിയറിലുള്ളതെന്ന് നിങ്ങൾ വിചാരിക്കാം. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ചെറിയൊരു ബ്രേക്കിംഗ് അവിടെ കൊടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഗിയർ മാറ്റേണ്ട അവസ്ഥയൊന്നുമില്ല. ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ സ്മൂത്തായിട്ട് പോകും. പക്ഷേ നല്ലോണം നമ്മൾ ബ്രേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ സ്പീഡ് 30ലൊക്കെ താഴത്തേക്കാണ് വരുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ എന്ത് ചെയ്യണം? ക്ലച്ച് പിടിച്ച് ഗിയർ നമ്മൾ ഡൗൺ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ബ്രേക്ക് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക. ബ്രേക്ക് ചെയ്യുമ്പോൾ സഡൻ ബ്രേക്ക് ഒരിക്കലും ചെയ്യരുത്. സഡൻ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാലാണ് ഈ ഒരു പ്രശ്നം വരിക. ബ്രേക്ക് വളരെ സ്മൂത്തായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ പഠിക്കണം.
ചെയ്യുമ്പോൾ എപ്പോഴും നമുക്ക് മനസ്സിൽ ഓർമ്മ വേണം ആ ഗിയറിന് കണക്കായ സ്പീഡിൽ കുറയുന്നുണ്ടെങ്കിൽ ഗിയർ ഡൗൺ ചെയ്യണമെന്ന്. പിന്നീട് നമുക്ക് തോന്നും ഇപ്പോൾ പറഞ്ഞു വളരെ സ്മൂത്തായിട്ട് മെല്ലെയാണ് ബ്രേക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. പക്ഷേ എമർജൻസി കേസ് എപ്പോഴെങ്കിലും വരികയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഇതൊന്നും പാലിക്കാൻ വേണ്ടി കഴിയില്ല. ആ ഒരു സമയത്ത് നമ്മൾ ബ്രേക്കും ക്ലച്ചും ഒന്നിച്ച് അപ്ലൈ ചെയ്യേണ്ട ഒരു അവസ്ഥ വരും. എന്തായാലും ആ ഒരു സമയത്തും നമ്മൾ ആദ്യം ബ്രേക്ക് പിന്നെ ക്ലച്ച് ആയിരിക്കും എപ്പോഴും നല്ലത്. പക്ഷേ ഒന്നിച്ച് ചവിട്ടേണ്ട ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ അതിന് പോലും സമയം കിട്ടാത്ത ഒരു എമർജൻസി കേസാണ് വന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ കുലുക്കവും കാര്യങ്ങളൊന്നും നോക്കണ്ട. തൊട്ട് മുമ്പിൽ ഒരാളാണ് പിന്നെ വന്ന് പെട്ടതെങ്കിൽ അവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നോക്കേണ്ടത്. ആ ഒരു സമയത്ത് നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും പാലിക്കാൻ വേണ്ടി കഴിയില്ല. എമർജൻസി ആയിട്ട് നമുക്ക് ബ്രേക്കും ക്ലച്ചും പിടിച്ചിട്ട് വണ്ടി സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. വണ്ടി എപ്പോഴും പിന്നെ അധികം ഷെയ്ക്കാന്നുണ്ടെങ്കിൽ അതിന് കാരണം നിങ്ങൾ ബ്രേക്ക് കൂടുതൽ അപ്ലൈ ചെയ്ത് പിന്നെ വണ്ടീനെ സ്റ്റോപ്പ് ചെയ്യുന്നതുകൊണ്ടാണ്. ആ ഒരു സമയത്ത് ക്ലച്ചും കൂടെ നിങ്ങൾ പിടിക്കുന്നുണ്ടെങ്കിൽ വണ്ടിയുടെ ഷെയ്ക്ക് കുറയും, പിന്നെ കുലുക്കം കുറയുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനെ മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങളൊന്ന് ഡ്രൈവ് ചെയ്ത് നോക്കൂ. ഇപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ. വണ്ടി നിർത്തുമ്പോൾ നമ്മൾ എങ്ങനെയാണ് നിർത്തേണ്ടത്, അതേപോലെ തന്നെ ഓരോ സ്റ്റെപ്പിലും ഓരോ ഗിയറിലും ബ്രേക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഓർക്കേണ്ട കാര്യം എന്താണ്, ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ സ്മൂത്തായിട്ട് ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ഐഡിയ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഉപയോഗിച്ചതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. എന്തായാലും നമുക്ക് മറ്റൊരു ബ്ലോഗുമായി വീണ്ടും കണ്ടുമുട്ടാവുന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ സജീഷ് ഗോവിന്ദൻ. താങ്ക്